കെ സുധാകരന്റെ വിവാദ പ്രസ്താവനയ്ക്കിടെ മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗം അല്പസമയത്തിനകം മലപ്പുറത്ത് ചേരാൻ പോവുകയാണ്. കെ സുധാകരന്റേത് നാക്കുപിഴയാണെന്നും ഇനി ആവർത്തിക്കില്ലെന്നുമുള്ള കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഉറപ്പ് മുസ്ലിം ലീഗ് മുഖവിലക്കെടുക്കുകയാണെന്ന് ജനറൽ സെക്രട്ടറി പി എം എ സലാം പ്രതികരിച്ചു. യു ഡി എഫിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തെ ബാധിക്കരുത് എന്നതിനാലാണ് ലീഗ് പ്രതികരിച്ചതെന്നും പി എം എ സലാം 24നോട് പറഞ്ഞു. ഞങ്ങൾക്ക് ഇത് ആവർത്തിക്കപ്പെടരുത്, ഇത്തരം സാഹചര്യങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകരുത്, അത് യു ഡി എഫിൻ്റെ ഭദ്രതയെയും ഐക്യത്തെയും ഒക്കെ ബാധിക്കും എന്നുള്ള വാദമുള്ളൂ. അതുണ്ടാവില്ല, സൂക്ഷിക്കും, ഗൗരവമായി എടുക്കും എന്നൊക്കെ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞതോടുകൂടി ഞങ്ങളുടെ ആവശ്യവും തന്നെയാണ്. ഇത് കോൺഗ്രസ് നേതൃത്വം ഗൗരവമായി എടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. അത് കോൺഗ്രസ് മുഖവിലക്കെടുക്കുകയും അവരത് അംഗീകരിക്കുകയും ചെയ്ത സ്ഥിതിക്ക് ഇനി കാര്യമായ പ്രതികരണങ്ങൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് വരാനുള്ള സാധ്യതയില്ല. കെ സുധാകരനെ പോലെ ചിന്തിക്കുന്ന ധാരാളം പേർ കോൺഗ്രസിലുണ്ടെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പ്രതികരണം. അത്തരം നേതാക്കൾക്ക് സംരക്ഷണം നൽകാൻ ബി ജെ പി ബാധ്യസ്ഥരാണ്. യു ഡി എഫിൽ മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്തമാണെന്നും കെ സുരേന്ദ്രൻ 24നോട് പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസിന് ഒരു ആത്മാഭിമാനം നഷ്ടപ്പെടുകയാണ്. മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്തമാണ് യു ഡി എഫിലാകെ നടക്കുന്നത്. അപ്പോൾ യു ഡി എഫില് മുസ്ലിം ലീഗിൻ്റെ അപ്രീതിക്ക് പാത്രമാവുന്നവരൊക്കെ അനാഥമാവും എന്നുള്ള ഒരു ധാരണ വന്നിരിക്കുകയാണ്. ഞങ്ങളത് കാണുന്നത് അങ്ങനെയാണ്. കാരണം സുധാകരനെ പോലെ ചിന്തിക്കുന്ന ധാരാളം ആളുകൾ കോൺഗ്രസ്സിനകത്തുണ്ട്. അതുകൊണ്ട് ലീഗിൻ്റെ ഭീഷണി നേരിടേണ്ടി വരുന്ന കോൺഗ്രസ് നേതാക്കൾ അങ്ങനെ അനാഥമാവുന്ന ഒരു സ്ഥിതി വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സംരക്ഷണം കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. വി എസ് രഞ്ജിത്ത് കോഴിക്കോട്ട് നിന്ന് നമുക്കൊപ്പം. വി എസ് രഞ്ജിത്ത്, നാക്കുപിഴയെന്നുള്ള വിശദീകരണം ലീഗ് അംഗീകരിക്കുന്നുവെന്ന പി എം എ സലാമിന്റെ വാക്കുകൾ, അതോടൊപ്പം യു ഡി എഫിനുള്ളിൽ ലീഗിന്റെ അപ്രമാദിത്തം എന്നുള്ള കെ സുരേന്ദ്രന്റെ പ്രതികരണം, ഇത് രണ്ടും നൽകുന്ന സൂചന എന്താണ്? ലീഗ് വിശദീകരണത്തിൽ തൃപ്തരായിട്ടുണ്ടോ അതോ തൽക്കാലത്തേക്കൊന്ന് പിൻവാങ്ങുകയാണ്? സുജയ, തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന ഉന്നതാധികാര സമിതി യോഗത്തിൽ കെ സുധാകരന്റെ പ്രസ്താവന വളരെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യും എന്നാണ് അല്പം മുമ്പ് കയറിപ്പോയ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറഞ്ഞു വെക്കുന്നത്. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് നാക്കുപിഴയാണ് എന്ന് പറഞ്ഞ് ലീഗിന്റെ അണികൾക്കിടയിൽ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. കാരണം ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നേതാക്കൾ ഉൾപ്പെടെ ജനങ്ങൾക്കിടയിലേക്ക്, അണികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു ഘട്ടത്തിൽ ഈ യു ഡി എഫ് സംവിധാനത്തിലെ ഒരു പ്രമുഖ പാർട്ടി, യു ഡി എഫിനെ നയിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശാഖകൾക്ക് സംരക്ഷണം കൊടുത്തിട്ടുണ്ടെന്നും, അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ ഇത്തരത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് മൃദു സമീപനം സ്വീകരിച്ചിട്ടുണ്ടെന്നൊക്കെ പ്രസ്താവനയിലൂടെ പറയുന്നത് സംഘപരിവാറിനെ വെള്ളപൂശാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണെന്ന് ലീഗ് അണികൾ കരുതുന്നത്. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള പ്രസ്താവനകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ കണ്ണും കെട്ടി കൈയും കെട്ടി നോക്കി നിൽക്കാൻ ലീഗിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. നാക്കുപിഴയാണ് അല്ലെങ്കിൽ ഇനി ആവർത്തിക്കില്ല എന്ന എ സി സിയുടെ ഉറപ്പ് ഈ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ പോലും കുറച്ചുകൂടി വ്യക്തമായ രീതിയിലുള്ള വിശദീകരണം കെ പി സി സി അധ്യക്ഷന്റെ ഭാഗത്തുനിന്ന് വേണം എന്നുള്ളതും, ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗം ചേർന്ന് ആ പരാമർശത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്ന രീതിയിലേക്ക്, അതിനെ പൂർണ്ണമായും നിഷേധിക്കുന്ന രീതിയിലേക്ക് ഒരു പ്രസ്താവന ഇറക്കുന്നതൊക്കെ കാര്യങ്ങൾ ഈ ഉന്നതാധികാര സമിതി യോഗത്തിൽ ചർച്ചയാവുന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം ലീഗിനകത്ത് തന്നെ പലപ്പോഴും രണ്ട് വിഭാഗമായിട്ട് ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. എൽ ഡി എഫിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം ലീഗിനകത്തുണ്ടെന്നും അത്തരത്തിൽ ചർച്ചകൾ ലീഗിനകത്ത് നടക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിക്കാൻ സാധിക്കുന്ന ഒരു വിഷയം ലീഗിനകത്ത് വീണുകിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യും. യു ഡി എഫിനകത്ത് നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യം ഉറപ്പിക്കുമ്പോഴും കോൺഗ്രസ് അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുണ്ടാകുന്ന പ്രസ്താവനകൾ അത് തിരുത്താനും അത്തരത്തിൽ പ്രസ്താവനകൾ ആവർത്തിക്കാതിരിക്കാനും ഒരു താക്കീത് കൊടുക്കാൻ ഉന്നതാധികാര സമിതി യോഗം തീരുമാനിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, നിർണായകമായ യോഗമാണ് നടക്കാൻ പോകുന്നത്. വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. 11 മണിക്കാണ് ലീഗിന്റെ യോഗം തുടങ്ങുക. വീണ്ടും എത്താം രഞ്ജിത്തിലേക്ക് കൂടുതൽ വിശദാംശങ്ങൾക്കായി.